സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചിൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. അരുണാചൽ പ്രദേശിലെ തിറാപ് ജില്ലയിലെ ഒരു കൊച്ചു ഗോത്രഗ്രാമമാണ് ലാവ്നു. ആ നാടിനെയും നാട്ടാരെയും സഹായിച്ചിട്ടുള്ള കുറച്ചേറെ പേർ ഈ ശ്രോതാക്കളിലുണ്ട്. അടച്ചുറപ്പുള്ള ഒരു ദേവാലയവും മറ്റ് അവശ്യ സൗകര്യങ്ങളും അവർക്ക് ഒരുക്കാൻ സമൂഹ മാധ്യമത്തിലും പലരും നെഞ്ചേറ്റിയതാണ് ഈ മിഷൻ ഗ്രാമത്തെ. അവിടെ സേവനം ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരൻ യേശുദാസ് അച്ഛൻ ഒരിക്കൽ ഗ്രാമത്തിലെ കുട്ടികൾക്ക് അവർ നടത്തിയ പുസ്തക വിതരണത്തിന് ഒരു പേര് നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടു. വേറൊന്നും ആലോചിക്കേണ്ടി വന്നില്ല, ലീബർ എന്ന വാക്ക് നിർദ്ദേശിച്ചു. അച്ഛനത് സ്വീകരിക്കുകയും ചെയ്തു. കൊറോണ കാരണം സ്കൂളടഞ്ഞും ഭൂമിശാസ്ത്രം കൊണ്ട് നെറ്റ്വർക്ക് അടഞ്ഞും ഇരിക്കുന്ന കുഞ്ഞുങ്ങളുടെ പഠിത്തം മുടങ്ങാതെ ചിറകൊടിയാതെ അവർ ഉയർന്നു പറക്കാൻ. ലിബർ എന്നാൽ ഗ്രന്ഥമെന്നും സ്വതന്ത്രരെന്നും ലത്തീനിൽ അർത്ഥമുണ്ട്. ദൈവവചനം അഥവാ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് സ്വാതന്ത്ര്യം പകരുന്ന ഒന്നാണ്. ഇന്നലെ നാം കണ്ടതുപോലെ വചനത്താൽ നാം ഉരുവായി വചനത്തിലൂടെ നാം ഫലപ്രാപ്തിയിലെത്തുകയും ചെയ്യും. ദ ഒപ്രസോ ലീബർ, മർദ്ദിതരെ മോചിപ്പിക്കുക എന്നതാണ് അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സസ് എന്ന സൈനിക ഗണത്തിൻ്റെ മുദ്രാവാക്യം. യുദ്ധ നിപുണരായ കമാൻഡോകളാണവർ. ഇതേ പേരിൽ അവർക്ക് ഒരു സ്മാരകവുമുണ്ട്. സെപ്റ്റംബർ 11 ഭീകരാക്രമണം നടന്ന് കെട്ടിടങ്ങൾ തകർന്നു വീണ ആ സ്ഥലത്തിനടുത്ത് അന്നാണല്ലോ ലോകഗതിയെ തന്നെ മാറ്റിമറിച്ച അമേരിക്കയുടെ പടപ്പുറപ്പാട് ആരംഭിച്ചത്. തുടർന്നു വന്ന അഫ്ഗാൻ യുദ്ധത്തിൽ ആ സൈനിക വിഭാഗം നടത്തിയ സേവനങ്ങളെ മാനിച്ചുകൊണ്ടാണ് ഈ സ്മാരകം. അഫ്ഗാനിസ്ഥാനിൽ വന്ന് മരണത്തിരകളെല്ലാം ഒതുക്കി എന്ന് വിചാരിച്ചെടുത്ത് ഇന്നിതാ അവരുടെ നേരെ രണ്ടാം തിര വന്നു കഴിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ലോകം അഫ്ഗാനിസ്ഥാൻ എന്ന ചോദ്യചിഹ്നത്തിന് മുന്നിൽ. മർദ്ദനങ്ങൾ അവസാനിക്കുന്നില്ല, മർദ്ദിതർ രക്ഷപ്പെടുന്നുമില്ല. രക്ഷകരുടെ കൈകൾ കുഴഞ്ഞുപോകുന്നു, അതുമല്ലെങ്കിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് ദ ഒപ്രസോ ലീബറിൻ്റെ സമകാലിക കാഴ്ച. അവിടെയും പക്ഷെ പ്രത്യാശ തീരെ അറ്റുപോകുന്നില്ല. റോയിറ്റേഴ്സിൻ്റെ ഫോട്ടോഗ്രാഫർ ജൊഹാന ഗെറോൺ ബെൽജിയത്തിലെ മെൽസ്ബ്രോയ്ക് സൈനിക വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന അഫ്ഗാൻ അഭയാർത്ഥികളുടെ നിരവധി ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ കലമാനെ പോലെ ചാടിത്തുള്ളുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം ഇതിനകം പ്രത്യാശയുടെ നറുഭാവമായി ലോകം നെഞ്ചേറ്റിക്കഴിഞ്ഞു. രാഷ്ട്രീയ സമവാക്യത്തിൽ മാറിമറിയുന്ന ലോകം തരുന്ന പ്രത്യാശയെക്കുറിച്ചല്ല നാം ഇനി ധ്യാനിക്കാൻ പോകുന്നത്. എല്ലാത്തിനും ആധാരമായ ദൈവിക പുണ്യമായ പ്രത്യാശയെക്കുറിച്ച് തന്നെയാണ് അത്. ഇന്ന് ഇവിടെ ഈ ഭൂമിയിലെ എല്ലാ പ്രത്യാശകളെയും സുന്ദര സ്വപ്നങ്ങളെയും സ്നേഹപ്രവാഹങ്ങളെയും പൂവണിയിക്കുന്നു എന്നതും. സ്വർഗം ഇന്ന് ഇവിടെ ഇറങ്ങി വന്നതുപോലെ. ലൂക്ക 4:16-30 ഇന്നത്തെ സുവിശേഷ ഭാഗം. കർത്താവിൻ്റെ മരുഭൂമിവാസവും പരീക്ഷണവും കഴിഞ്ഞ് വരുന്ന ഭാഗമാണത്. ഇന്നലെ നിയമാവർത്തനം അവതരിപ്പിച്ച ആ ഒരു ദിശാസന്ധി പോലെ തന്നെ ഇവിടെ ഇതാ നമ്മുടെ ശ്രദ്ധയ്ക്കായി ഒരു ദൈവിക സ്വരം മുഴങ്ങിക്കേൾക്കുകയും ചെയ്യുന്നു. നാഥൻ സ്വദേശത്ത് സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിക്കുകയാണ്. അവൻ ഏഷ്യാ പ്രവാചകന്റെ ഗ്രന്ഥത്തിലെ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് വായിച്ചു എന്നാണ് ലൂക്ക രേഖപ്പെടുത്തുന്നത്. ആ വചനം ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്, ഏഷ്യാ 61:1-2. പക്ഷേ ലൂക്ക തൻ്റെ സുവിശേഷത്തിൽ കുറിക്കുന്ന ഈ ഏഷ്യാ പ്രവചനം ഏഷ്യയുടെ ഗ്രന്ഥത്തിലെ ഒറ്റ സ്ഥലത്ത് നിന്നല്ല വരുന്നത്. വേറൊരു വചനഭാഗം കൂടി ലൂക്ക അതിനോട് ചേർത്ത് വയ്ക്കുന്നുണ്ട്. ഏഷ്യ 58:6, ബന്ധിതരെ മോചിപ്പിക്കുക എന്നത് ദ ഒപ്രസോ ലീബർ. വളരെ സുന്ദരമായ കൈയടക്കത്തോടെയാണ് ലൂക്ക ചില വാക്കുകൾ സാന്ദർഭികമായി മാറ്റിവെച്ചുകൊണ്ട് ചിലത് ചേർത്ത് വയ്ക്കുന്നത്, ഒരു സങ്കരവാക്യം, ഹൈബ്രിഡ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി ലൂക്ക പ്രവചനങ്ങളെ നിരസിക്കുകയല്ല, പകരം അതിൻ്റെ യഥാർത്ഥവും പരിപക്വവുമായ അർത്ഥം ക്രിസ്തു എന്ന വെളിച്ചത്തിലൂടെ പകരുകയാണ്. ലൂക്ക വിട്ടുകളയുന്ന ഒരു പ്രധാന വാക്യമാണ് ദൈവത്തിൻ്റെ പ്രതികാര ദിനം പ്രഘോഷിക്കാൻ എന്ന് ഏഷ്യ 61:2. നാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ യുഗാന്ത്യ ചിന്തകളിലൂടെ കടന്നു വരികയായിരുന്നു. ദൈവത്തിൻ്റെ പ്രതികാര ദിനം എന്ന പ്രയോഗം യുഗാന്ത്യത്തെ കുറിക്കുന്ന ഒന്നാണ്. ദൈവം ദുഷ്ടരെയും ശിഷ്ടരെയും വേർതിരിക്കുന്നത് കാണിക്കാൻ ലൂക്ക ആ യുഗാന്ത്യ ചിന്തയെ തൽക്കാലം ഒന്ന് പിന്നാമ്പുറത്തേക്ക് മാറ്റിയിട്ട് വളരെ സത്വരമായ അർജൻറ്റ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. വിദൂര ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒന്നായിട്ടല്ല, ഇന്ന് ഇപ്പോൾ നടക്കുന്ന ഒന്നായിട്ട്.
നാഥൻ പറയുന്നു, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ ഇന്ന് ഇത് നിറവേറി എന്ന്. ലൂക്ക 4:21. വരാനിരിക്കുന്നത് എസ്കാറ്റോൺ തൽക്കാലം പരാമർശിക്കാതെ അതിലുമേറെ പ്രധാനമായ വരാനിരിക്കുന്ന സൗഭാഗ്യത്തിലേക്ക് നമ്മെ നയിക്കുന്ന വർത്തമാന മുഹൂർത്തത്തെ സെമേറോൺ ലൂക്ക കുറിക്കുകയാണ്. സ്വർഗത്തിലേക്കുള്ള ചുവടുകൾ ഇവിടെ ഈ ഭൂമിയിൽ തന്നെ തെറ്റാതെ വെച്ചു തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ നാം കാണുകയായിരുന്നല്ലോ വിശ്വാസം ഒരു നടത്തമാണെന്ന്. വരാനിരിക്കുന്ന വിധിനാളിൽ വേർതിരിവുകൾ വന്നേക്കാം, പക്ഷേ ഇന്ന് നാഥൻ ആരെയും വേർതിരിക്കുന്നില്ല. രക്ഷയ്ക്കുള്ള ക്ഷണം എല്ലാവർക്കുമായി തുറന്നു വച്ചിരിക്കുന്നു. വിഭിന്നമായ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് ഏശയ്യാ പ്രവചനങ്ങളെ ശ്ലീഹ ചേർത്ത് വയ്ക്കുമ്പോൾ അവയെ ബന്ധിപ്പിക്കുന്ന ഒരു വാക്കിൻ്റെ പാലവുമുണ്ട്. അഫേസിസ് എന്ന പദം മോചനം, പാപമോചനം, കടമിളവ് എന്നൊക്കെയാണ് അർത്ഥം. ദൈവത്താൽ കടമിളവ് ചെയ്യപ്പെട്ട നമ്മൾ ഈ ഭൂമിയിലെ കെട്ടുകൾ അഴിക്കുന്നവരായി ജീവിക്കണം. ആരെയും ഞെരുക്കാതെ സ്നേഹത്തിൻ്റെ സ്വാതന്ത്ര്യം എല്ലാവർക്കും പകർന്നുകൊണ്ട്. പിന്നെ ലൂക്ക നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന മറ്റൊരു പദമാണ് ഡെക്ടോസ്. ഏശയ്യാ പ്രവചനത്തിൻ്റെ ഉദ്ധരണി ആ വാക്കിൽ കൊണ്ടുചെന്നാണ് നിർത്തുന്നത് പോലും. അഭികാമ്യം എന്നാണ് അർത്ഥം, ദൈവത്തിന് അഭികാമ്യമായ വത്സരം. പിന്നീട് നാഥൻ്റെ ഈ പ്രഖ്യാപനം കേട്ട് സ്വജനം അവനിൽ ഇടറുമ്പോൾ നാഥൻ പറയുന്നു, പ്രവാചകൻ സ്വന്തം ദേശത്ത് മാത്രമാണ് അഭികാമ്യൻ, ഡെക്ടോസ് അല്ലാത്തത്. ആത്മാവിനാൽ നിറഞ്ഞവനായി നാഥൻ വരുന്ന ഭാഗമാണിത് ലൂക്ക 4:1. മാത്രമല്ല ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ മേലുണ്ട്. ഏശയ്യാ 61:1 എന്ന് പറഞ്ഞുകൊണ്ടാണ് നാഥൻ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതും തൻ്റെ ദൗത്യത്തെ അനാവരണം ചെയ്യുന്നതും. അങ്ങനെ ദൈവത്തിന് ഏറ്റവും അഭികാമ്യനായ ഡെക്ടോസ് പുത്രൻ, ജനത്തിന് അഭികാമ്യൻ ഡെക്ടോസ് അല്ലാതായി തീരുന്നെങ്കിൽ, അവൻ്റെ സന്ദേശം അവർക്ക് അഭികാമ്യമല്ലെങ്കിൽ, അവർ ദൈവാത്മാവിനോട് തന്നെ മല്ലിടുന്നവരായി മാറുന്നു എന്നർത്ഥം. ഇന്ന് സങ്കീർത്തനം 96 ദൈവരാജ്യത്തിൻ്റെ പ്രകടമായ ഈ ഉദ്ഘാടനം തന്നെയാണ് വിളംബരം ചെയ്യുന്നത്. കർത്താവ് വാഴുന്നു എന്ന് പറയുമ്പോൾ കർത്താവ് രാജാവായി കഴിഞ്ഞു എന്നൊരു ഏറ്റവും അടുത്ത സംഭവം കുറിക്കുന്നത് പോലെയാണ് ഇതിൻ്റെ വാക്യഘടന. എന്നാൽ ആ സംഭവം ഈവൻ്റ് അപ്പോൾ സംഭവിക്കുന്നതല്ല. കർത്താവ് പണ്ട് മുതലേ രാജാവാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അവൻ രാജാവായി സ്വീകരിക്കപ്പെടുന്നത് ആ മുഹൂർത്തത്തിലാണെന്ന് മാത്രം. ആ നിമിഷം ആത്മാവ് ഉദ്ഘോഷിക്കുകയാണ് കർത്താവ് വാഴുന്നുവെന്ന്. ഈ പ്രഘോഷണം വളരെ വിപുലമായ പദാവലിയിലൂടെയാണ് സങ്കീർത്തനം കുറിക്കുന്നത്. പാടുക, പ്രഘോഷിക്കുക, വിളിച്ചു പറയുക തുടങ്ങി 6 ക്രിയാപദങ്ങളിലൂടെ നാഥൻ ഇന്ന് സുവിശേഷത്തിലും കെറൂസോ, പ്രഘോഷണം, അയക്കപ്പെടുക, അപ്പസ്റ്റോലൈൻ എന്ന വാക്കുകൾ കൊണ്ട് തൻ്റെ ദൗത്യത്തെ വിവരിക്കുമ്പോൾ അത് നമ്മുടെ സുവിശേഷ പ്രഘോഷണത്തിൻ്റെയും കെരിഗ്മ, അപ്പോസ്തലിക ശുശ്രൂഷകരുടെയും അപ്പോസ്തലേറ്റ് മാർഗരേഖ കൂടിയാണ്. പുതിയ ദിശാബോധം, പുതിയ ഉയർപ്പ്, പുതിയ ഗീതം, അതാണ് ഈ സങ്കീർത്തനത്തിൻ്റെ താളം. വിഗ്രഹങ്ങളെ തച്ചു തകർത്ത് നാം ദൈവത്തെ ആഞ്ഞു പുൽകണം എന്ന് ഈ സങ്കീർത്തനം ഓർമ്മിപ്പിക്കുകയാണ്. സമാനമായ സങ്കീർത്തനം 29 ഈ സ്തുതി പാടാൻ സ്വർഗവാസികളെയാണ് ക്ഷണിക്കുന്നത്, സൺസ് ഓഫ് ഗോഡ്. എങ്കിൽ ഈ സങ്കീർത്തനം 96 ഭൂമിയിലെ സർവ്വജനതകളെയുമാണ് അത് ക്ഷണിക്കുന്നത്, ഓൾ ഫാമിലീസ് ഓഫ് ഏർത്ത്. സ്വർഗീയ യാഥാർത്ഥ്യം ഭൂമിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്ന് നാം തൊട്ടുമുൻപേ കണ്ടതിൻ്റെ സൂചന തന്നെയാണിത്. ദൈവത്തിൻ്റെ വാഴ്ച ഒരു താൽക്കാലിക സംഭവമല്ല, അത് എന്നേക്കും നിലനിൽക്കുന്നു. ഈ തിരിച്ചറിവ് പ്രത്യാശയിൽ നമ്മെ വഴി നടത്തുകയും ചെയ്യുന്നു. പുതിയ രാജാവിൻ്റെ പുതിയ ഭരണക്രമം, അതാണ് സങ്കീർത്തനം 96. ഇന്നലെ നാം ധ്യാനിച്ചിരുന്നല്ലോ ദൈവമെന്ന ഈ മഹാരാജാവിനെ. ആ വാഴ്ചയിൽ കണ്ണീരും മരണവും ഇല്ലാതാകുന്നു, ഏശയ്യാ 51:11, വെളിപാട് 21:4. അതുതന്നെയാണല്ലോ നാഥൻ ഇന്ന് സുവിശേഷത്തിൽ പ്രഘോഷിക്കുന്നതും. ഇന്ന് 1 Thessalonians 4:13-18 ഭാഗങ്ങളിലും നാം ഈ ആശയം കാണും. ക്രിസ്തുവിൻ്റെ 2 വരവിന് മുൻപേ മരിച്ചുപോയവരുടെ ഗതി എന്താകും എന്നൊരു ആശയക്കുഴപ്പം തെസ്സലോനിയരെ പിടികൂടുകയാണ്. അതിനെ സംബന്ധിച്ച് ശ്ലീഹ പഠിപ്പിക്കുന്ന ഭാഗമാണിത്. മരണത്തിന് ആധിപത്യമില്ലാത്ത ദൈവരാജ്യത്തെക്കുറിച്ചാണ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. അതിനാൽ പ്രത്യാശയില്ലാത്തവരെ പോലെ മരണത്തിൻ്റെ മുൻപിൽ നാം വലയരുത് എന്നും ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ ജീവനിലേക്ക് നയിക്കുകയാണ്. ആ ഗോ മർദ്ദകരുടെ കയ്യിൽ നിന്ന് തൻ്റെ ജനമായ ഇസ്രായേലിനെ മോചിപ്പിച്ച അതേ ഭൗതിക യാഥാർത്ഥ്യത്തിൻ്റെ ഓർമ്മ തന്നെയാണിത്. പ്രവാചക ഗ്രന്ഥങ്ങളിൽ ഈ രൂപകം നമുക്ക് ധാരാളമായി കാണാം. മരണത്തിന് പോലും നമ്മുടെ പ്രത്യാശയെ എടുത്തു മാറ്റാനോ ക്രിസ്തുവിലുള്ള ജീവനെ ഹനിക്കാനോ അധികാരമില്ല.
നാം ക്രിസ്തുവിലാണ് മരിച്ചു ഉയർക്കുന്നത്. ക്രിസ്തുവിൽ എന്ന ഈ പദം തന്നെ സൂചിപ്പിക്കുന്നത് നാം പുതിയ സൃഷ്ടിയായി മാറിയെന്നാണ്. നാം സൃഷ്ടി മാത്രമല്ല, പുതിയ സൃഷ്ടികൾ. 1 കൊരിന്ത്യർ 8:6-15-21, കൊളോസ്യർ 1:18. ഇന്നലെ നാം കണ്ടതുപോലെ സൃഷ്ടിയിൽ നിന്നുള്ള ആദ്യ ഫലം. അതിനാൽ ദൈവത്തിൻ്റെ അന്തിമവും സുനിശ്ചിതവുമായ വിജയം നേടുന്ന ഇന്ന് തന്നെ നമുക്ക് ഇതൊക്കെ അനുഭവിക്കാനാകട്ടെ.